ഹായ് ഡിയേഴ്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബബിൾ റാപ്പുമായിട്ടാണ്. ഇത് വെച്ച് നമുക്ക് സിമ്പിളായിട്ടൊരു ക്രാഫ്റ്റ് ചെയ്താലോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റിൻ്റെ ബേസായിട്ട് വേണ്ടത് ഇതുപോലൊരു ബോട്ടിലാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ള ക്രീം ചീസിൻ്റെ ബോട്ടിലാണ്. ഇത് നല്ലവണ്ണം ക്ലീൻ ചെയ്തിട്ടുണ്ട്, സ്റ്റിക്കേഴ്സൊക്കെ റിമൂവ് ചെയ്തിട്ട്. ഞാൻ ബോട്ടിലിന് മുകളിൽ ബബിൾ റാപ്പ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, ഏകദേശം ഒരു അളവ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ അതിൽ നിന്ന് അതുപോലെ ഒരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ബോട്ടിൽമേൽ വെച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഇത് നല്ലോണം കറക്റ്റായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് വൈറ്റ് ഗ്ലൂ ബോട്ടിൽമേൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഫിംഗർ വെച്ചത് അതുപോലെ ഗ്ലൂ നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ബബിൾ റാപ്പ് ഇതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. ബബിൾ റാപ്പ് എടുക്കുമ്പോൾ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കണം, പോപ്പ് ചെയ്ത ബബിൾ റാപ്പ് എടുക്കരുത്. ഇത് പോപ്പ് ചെയ്യാത്ത ബബിൾ റാപ്പാണ്. അപ്പോൾ ഇതുപോലെയുള്ള ബബിൾ റാപ്പ് എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിവിടെ ബബിൾ റാപ്പ് വെച്ച് ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്ലാക്ക് വെച്ച് ഇതൊന്ന് കളർ ചെയ്യാം. നമുക്ക് ബോട്ടിൽ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് വെച്ചത് അതുപോലെ കളർ ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് ബ്ലാക്ക് വെച്ച് തന്നെ കളർ ചെയ്ത് കൊടുക്കണം. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് വെച്ച് കളർ ചെയ്തിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഡ്രൈ ആയിട്ടുണ്ട്. അടുത്തതായി ഞാൻ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയ ബബിൾ റാപ്പിൽ നിന്നും പോപ്പ് ചെയ്യാത്ത ബബിൾസ് മാത്രം ഒന്ന് സെപ്പറേറ്റ് ആയി കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കാൻ ഏകദേശം ഞാൻ 8 to 9 പീസസ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നെക്ക് പോർഷനിലൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ ആയതുകൊണ്ട് തന്നെ ഡ്രൈ ആകാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് അതുപോലെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനത് ബ്ലാക്ക് വെച്ച് കംപ്ലീറ്റ് ആയിട്ടൊന്ന് കളർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഡ്രൈ ആവാൻ വയ്ക്കാം. ഇനി നമുക്ക് ബോട്ടിൽ ഒന്നും കൂടി ഗുമ്മാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഗോൾഡൻ ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ പെയിൻറ്റിൽ ഫിംഗർ അതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് അതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് പോർഷൻ ഡ്രൈ ആയിട്ടില്ല. ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നെക്ക് പോർഷൻ നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫിംഗർ ഡിപ്പ് ചെയ്ത് നെക്ക് പോർഷനും കൂടി ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ആ പോർഷനും കൂടി ഗോൾഡൻ ഷെയ്ഡ് വെച്ച് ഇതുപോലെ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. ഈ ഒരു ക്രാഫ്റ്റ് നിങ്ങൾക്ക് ഹോൾഡർ ആയിട്ടും പോട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.